സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കിടയിലെ വ്യാപകമായ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഒരു വീഡിയോ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിച്ച സമയത്താണ് തൊടുപുഴയിലുള്ള ഒരു യുവതിയാണ് ആ വീഡിയോ ചെയ്തതെന്ന് മനസ്സിലാക്കാൻ പറ്റി. കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് അവർ തൊടുപുഴയിലൊരു കോളേജിൽ BA എക്കണോമിക്സ് ഡിഗ്രി കഴിഞ്ഞ് ഇപ്പോൾ ജേർണലിസം പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലായത്. കുറച്ചുകൂടി അന്വേഷിച്ച് അവരുടെ പ്രൊഫൈൽ പരിശോധിച്ച സമയത്താണ് അവർ യൂത്ത് കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകയാണ് എന്നും യൂത്ത് കോൺഗ്രസിൻ്റെ സൈബർ വിങ്ങുമായി ബന്ധപ്പെട്ട് സ്ഥിരമായി പ്രവർത്തിക്കുന്ന ആളാണ് എന്ന് മനസ്സിലാക്കിയത്. രാഹുൽ ഗാന്ധിയുമായി ഒരു പൊതുവേദി പങ്കിടുന്ന ഒരു പിക്ചറാണ് അവരുടെ പ്രൊഫൈൽ പിക്ചറായി ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസത്തെ പറ്റി ആർക്കും അഭിപ്രായങ്ങൾ പറയാം, നിർദ്ദേശങ്ങൾ സമർപ്പിക്കാം, വിമർശനങ്ങൾ ഉന്നയിക്കാം. കാരണം പൊതുവിദ്യാഭ്യാസം എന്നുള്ളത് അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്നുള്ളത് നിരന്തരം പരിഷ്കരണം ആവശ്യപ്പെടുന്ന ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ സജീവമായുള്ള ഇടപെടൽ എപ്പോഴും പൊതുവിദ്യാഭ്യാസത്തെ ആരോഗ്യകരമായി മുന്നോട്ട് നയിക്കാൻ വേണ്ടി സഹായിക്കാറുണ്ട്. എന്നാൽ ഈ ഒരു വീഡിയോ പൊതുവിദ്യാഭ്യാസത്തെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസം ആകെ കുഴപ്പത്തിലാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അതിലവർ ഉയർത്തുന്ന ആരോപണങ്ങളെല്ലാം തന്നെ ഒന്നിനൊന്ന് അടിസ്ഥാനരഹിതവുമാണ്. പൊതുവിദ്യാഭ്യാസവുമായി ഒരു തരത്തിലുള്ള അനുഭവപരിചയമില്ലാത്ത, പൊതുവിദ്യാഭ്യാസത്തിൻ്റെ സാങ്കേതിക സംവിധാനങ്ങളെപ്പറ്റി അജ്ഞതയുള്ള, അതിൻ്റെ സൈദ്ധാന്തികവും മൂല്യനിർണ്ണയവുമായുള്ള വിഷയങ്ങളെപ്പറ്റി ഒന്നും അറിയാത്ത ഒരാളാണ് ഈ പൊതുവിദ്യാഭ്യാസമാകെ മോശമാണ് എന്ന തരത്തിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്ന വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു രാഷ്ട്രീയ താല്പര്യം ഉണ്ടാവും, അത് ഞാൻ മാറ്റിവെക്കാം. മറിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഓരോന്നോരോന്ന് നമുക്ക് വസ്തുനിഷ്ഠമായിട്ട് പരിശോധിക്കാം. അവർ പറയുന്നത് സ്വന്തം പേര് പോലും അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ കഴിയാത്ത കുട്ടികൾക്ക് SLC പരീക്ഷയിൽ ഫുൾ A+ നൽകി വിജയിപ്പിക്കുന്നു. ഇത് പൊതുവിദ്യാഭ്യാസത്തെ തകർക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ S. ഷാനവാസ് പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൻ്റെ വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അതിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണ്? പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ കോവിഡ് സമയത്ത് SSLC റിസൾട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ സാങ്കേതികമായുള്ള കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് ഒരു ഇൻ്റേണൽ മീറ്റിംഗ് നടത്തുന്നു. ആ മീറ്റിങ്ങിൽ വ്യത്യസ്തമായുള്ള അഭിപ്രായങ്ങൾ വരുന്നു, ചർച്ചകൾ ഉയരുന്നു. ആ ചർച്ചയുടെയൊക്കെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പറയുന്ന ഒരു കാര്യം അതിൻ്റെ ആദ്യവും അവസാനവും വെട്ടിമാറ്റി എഡിറ്റ് ചെയ്തുകൊണ്ട് വ്യാജമായി നിർമ്മിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പ് തന്നെ അന്വേഷണത്തിന് ഉത്തരവിടുകയും അതിൻ്റെ അന്വേഷണം ഏതാണ്ട് പൂർത്തിയാകുകയും ചെയ്തിരിക്കുന്നു. രണ്ടാമത് ഇവർ പറയുന്ന കാര്യം എന്താ? പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. പരീക്ഷ എഴുതുന്ന കുട്ടി പരീക്ഷ പേപ്പറിൽ ചോദ്യത്തിൻ്റെ നമ്പർ എഴുതിയാൽ പോലും ആ കുട്ടിക്ക് ഫുൾ മാർക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. ഞാൻ ഹൈസ്കൂളിൽ ഏതാണ്ട് 10 വർഷവും ഹയർ സെക്കൻഡറിയിൽ 15 വർഷവും ജോലി ചെയ്ത അധ്യാപകനാണ്. SSLCയും ഹയർ സെക്കൻഡറിയും മൂല്യനിർണ്ണയ ക്യാമ്പുകളിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരാളാണ് ഞാൻ. ഇന്ന് വരെ ഒരു ചോദ്യത്തിൻ്റെ നമ്പർ എഴുതിയ കുട്ടിക്ക് ഫുൾ മാർക്ക് കൊടുത്തതായി എൻ്റെ ഒരു അധ്യാപക അനുഭവത്തിലില്ല. അത് സംഭവവുമല്ല.
കാരണം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കി പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ആ പരീക്ഷ പേപ്പറെല്ലാം തന്നെ മറ്റൊരു ജില്ലയിലേക്ക് അയക്കുകയും ആ ജില്ലയിൽ വെച്ച് അതിൻ്റെ ഒരു വാല്യുവേഷൻ ക്യാമ്പ് ഉണ്ടാവും. ആ വാല്യുവേഷൻ ക്യാമ്പിൽ എത്തുന്ന അധ്യാപകർ ആദ്യം ചെയ്യുന്നത് എന്താണ്? ഈ പരീക്ഷാ പേപ്പർ മൂല്യനിർണ്ണയവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വിദഗ്ധരും അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രാവീണ്യമുള്ള ആളുകളും എല്ലാവരും കൂടിയിരുന്ന് തയ്യാറാക്കിയ സ്കീം ഫൈനലൈസേഷൻ അത് ചർച്ച ചെയ്യുക. ആ സ്കീം നോക്കിക്കൊണ്ടാണ് മൂല്യനിർണ്ണയം നടത്തേണ്ടത്. ഹൈസ്കൂൾ 10ാം ക്ലാസ്സിലാണെങ്കിൽ രാവിലെ 18 പേപ്പറും ഉച്ചയ്ക്ക് ശേഷം 18 പേപ്പറും വാല്യൂ ചെയ്യണം. അങ്ങനെ വാല്യൂ ചെയ്യുന്ന പേപ്പറുകളിൽ 20% പേപ്പറുകൾ അതിൻ്റെ ഡെപ്യൂട്ടി ചീഫ് പുനർമൂല്യനിർണ്ണയം നടത്തണം, റീവാല്യുവേഷൻ നടത്തണം. 90% കൂടുതൽ മാർക്കുള്ള പേപ്പറുകളാണെന്ന് വെച്ചാൽ എല്ലാ പേപ്പറുകളും ശതമാനം നോക്കാതെ എല്ലാ പേപ്പറുകളും റീവാല്യുവേറ്റ് ചെയ്യണം. അപ്പോൾ ഒന്നിലധികം അധ്യാപകരുടെ കൈകളിലൂടെയാണ് ഒരു പരീക്ഷാ പേപ്പറിൻ്റെ മൂല്യനിർണ്ണയം നടക്കുന്നത്. ഏതെങ്കിലും ഒരു അധ്യാപകൻ കണക്കില്ലാത്ത അയാളുടെ ഇഷ്ടപ്രകാരമുള്ള മാർക്ക് പരീക്ഷാ പേപ്പറിൽ കൊടുക്കാൻ വേണ്ടി വിചാരിച്ചാൽ പോലും അത് സാധ്യമല്ല എന്ന് വാല്യുവേഷൻ ക്യാമ്പിൽ ഒരിക്കലെങ്കിലും പങ്കെടുത്തിട്ടുള്ള മുഴുവൻ അധ്യാപകർക്കും അറിയാം. ഹയർ സെക്കൻഡറിയിലാണെങ്കിൽ രാവിലെ 13 പേപ്പറും ഉച്ചയ്ക്ക് ശേഷം 13 പേപ്പറുമാണ്. 6 പേരടങ്ങുന്ന ഒരു ടീമിൽ പരീക്ഷ സ്കീം ഫൈനലൈസേഷനുമായി ബന്ധപ്പെട്ട ഡിസ്കഷന് ശേഷം ചോദ്യപേപ്പർ നോക്കും. അത് 20% പേപ്പർ ചീഫ് പരിശോധിക്കും. എബോവ് 90% ആണ് എങ്കിൽ മുഴുവൻ പേപ്പറുകളും റീവാല്യുവേറ്റ് ചെയ്യും. ഇങ്ങനെയുള്ളൊരു പ്രവർത്തനമാണ് നടക്കുന്നത്. ഒരു ഘട്ടത്തിൽ പോലും വെറും ചോദ്യപേപ്പർ എഴുതി വെച്ച ഒരു കുട്ടിക്ക് ഒരു മാർക്ക് പോലും കൊടുക്കാൻ വേണ്ടി പറ്റാവുന്ന ഒരു സംവിധാനം ഇന്നത്തെ മൂല്യനിർണ്ണയ ക്യാമ്പുകളിലില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മൂല്യനിർണ്ണയ ക്യാമ്പുമായി ഒരു തരത്തിലും ബന്ധപ്പെടാത്ത ഒരാൾ അവിടെ പരീക്ഷയുടെ ചോദ്യപേപ്പർ എഴുതുന്ന മുഴുവൻ കുട്ടികൾക്കും മുഴുവൻ മാർക്കും കിട്ടും എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമായ ആരോപണമാണ്, വസ്തുതാപരമല്ലാത്ത കളവുമാണത്. പിന്നീട് അവർ പറയുന്നൊരു കാര്യം, കുട്ടികളെ പരാജയപ്പെടുത്തുകയല്ല, അവരിലൂടെ വളർന്നു വന്ന മുതിർന്നവരെ പരാജയപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്ന്. കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഇന്ന് മുതിർന്ന ആളുകളൊക്കെ തന്നെ പൊതുവിദ്യാഭ്യാസത്തിലൂടെ കടന്നു വന്ന ആളുകളാണ്. അവരൊക്കെ തന്നെ ജീവിതത്തിൽ പരാജയപ്പെട്ടവരാണ് എന്ന് പറയാൻ ഏത് സ്റ്റാറ്റിസ്റ്റിക്സാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്? അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് അല്ലെങ്കിൽ അവരുടെ ജീവിത വീക്ഷണത്തെ കാതലായി സ്പർശിച്ചിട്ടുള്ളത് അവരുടെ പൊതുവിദ്യാഭ്യാസമാണ്. ആ പൊതുവിദ്യാഭ്യാസത്തിൽ പരീക്ഷയും അതേപോലെ തന്നെ മൂല്യനിർണ്ണയവും മാർക്കും ഒക്കെ തന്നെ സ്വാധീനിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവരെ എല്ലാം തന്നെ പരാജയപ്പെട്ടവരാണ് എന്ന് ഒരടിസ്ഥാനമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊന്ന് പറയുന്നത്, ഫുൾ A+ കിട്ടിയ കുട്ടി ഒരു പ്രശ്നം വരുന്ന സമയത്ത് ആ പ്രശ്നം അഭിമുഖീകരിക്കാൻ കഴിയാതെ പരാജയപ്പെടുകയാണ്, ആത്മഹത്യയിലേക്ക് അവർ തള്ളി വിടുകയാണ് അവരെ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആത്മഹത്യയുടെ മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇവർക്കറിയില്ല. കേരളത്തിലെ ആത്മഹത്യകളിൽ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 1% താഴെയാണ് കുട്ടികളുടെ ആത്മഹത്യാ നിരക്ക് എന്ന് ക്രൈം ബ്യൂറോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കണക്കുകൾ വ്യക്തമാക്കുന്നതാണ്. അപ്പോൾ കേരളത്തിൽ നടക്കുന്ന ആത്മഹത്യകളെല്ലാം തന്നെ ഈ ഫുൾ A+ കിട്ടിയ കുട്ടികളാണ് എന്നും അവർക്ക് ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ കഴിയാതെ അവർ ആത്മഹത്യയിലേക്ക് വഴുതി വീഴുന്നവരാണ് എന്നുമാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ ആത്മഹത്യകളും ഈ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ തകർച്ചയെ കൂട്ടിക്കെട്ടി വ്യാഖ്യാനിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊന്ന് പറയുന്നു, ഈ അനാവശ്യമായുള്ള മത്സരം ഒഴിവാക്കുന്നതിന് ഭാഗമായി മത്സര പരീക്ഷകളൊക്കെ ഒഴിവാക്കുകയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ചെയ്യുന്നതെന്നാണ്. അനാവശ്യമായുള്ള മത്സരങ്ങൾ ഒഴിവാക്കണം, അത് മന്ത്രി പറഞ്ഞത് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ വിദ്യാഭ്യാസ കമ്മീഷനുകളും
കോത്താരി കമ്മീഷൻ തൊട്ട് രാധാകൃഷ്ണൻ കമ്മീഷൻ തൊട്ട് മുതലിയാർ കമ്മീഷൻ, യശ്പാൽ കമ്മീഷൻ, എല്ലാ വിദ്യാഭ്യാസ കമ്മീഷനുകളും ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തെ പരിഷ്കരിക്കുന്നതിന് ആദ്യം പരിഷ്കരിക്കേണ്ടത് അതിൻ്റെ മൂല്യനിർണ്ണയ രീതിയാണ് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. ആ മൂല്യനിർണ്ണയ രീതി അനാവശ്യമായുള്ള മത്സരങ്ങളാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത് എന്ന് പഠന റിപ്പോർട്ടാണ്. ആ അനാവശ്യമായ അനാരോഗ്യകരമായുള്ള മത്സരം ഒഴിവാക്കണമെന്ന് DPPയുടെ കാലത്ത്, അബ്ദുറബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്ത് ഒക്കെ തന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നതാണ്. അതുകൊണ്ടാണ് ആ മാർക്ക് സമ്പ്രദായം ഒഴിവാക്കിക്കൊണ്ട് ഗ്രേഡിംഗ് സിസ്റ്റത്തിലേക്ക് വന്നത്. അത് അക്കാഡമിക് പരീക്ഷയിൽ മാത്രമല്ല, നമ്മുടെ കുട്ടികളുടെ കരിക്കുലർ ആക്ടിവിറ്റീസിലും കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അനാരോഗ്യകരമായുള്ള മത്സരങ്ങൾ ഒഴിവാക്കണം. എന്നാൽ മത്സരങ്ങളെ അഭിമുഖീകരിക്കാനുള്ള കഴിവ് കുട്ടികൾക്ക് വേണം. കുട്ടികൾ എൻട്രൻസ് പരീക്ഷ എഴുതുന്നവരാണ്, PSC പരീക്ഷ എഴുതുന്നവരാണ്, UPSC പരീക്ഷ എഴുതുന്നവരാണ്. അവരെല്ലാം തന്നെ അത്തരത്തിലുള്ള മത്സരത്തെ ആരോഗ്യകരമായി നേരിടുന്നതിന് വേണ്ടിയുള്ള പരിചയവും പരിശീലനവുമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് വലിയ തോതിൽ PSC പരീക്ഷകളിലും അതേപോലെ തന്നെ UPSC എക്സാമിനേഷൻസിലും അതേപോലെ എൻട്രൻസ് എക്സാമിനേഷനിലും ഒക്കെ കടന്നു വരാൻ വേണ്ടി പറ്റുന്നത്. മറ്റൊരു കാര്യം പറയുന്നത്, ഓർമ്മശക്തി വേണ്ട എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു എന്നാണ്. ഓർമ്മശക്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഇവരെങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത് നമുക്കറിയില്ല. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ബൈഹാർട്ട് പഠിക്കുന്ന സമ്പ്രദായം അവസാനിച്ചിരിക്കുന്നു. ഒരു കാര്യം എങ്ങനെയാണ് കുട്ടി ഓർമ്മിക്കേണ്ടത്? അവൻ്റെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും ഓർമ്മയിൽ സൂക്ഷിക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു കുമാരനാശാൻ്റെ കവിത പഠിക്കുകയാണെങ്കിൽ കുമാരനാശാൻ്റെ ജീവിതത്തെപ്പറ്റിയും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തെപ്പറ്റിയും അദ്ദേഹത്തിൻ്റെ കവിതകളുടെ പൊതു കാര്യങ്ങളെപ്പറ്റിയും മറ്റ് കവിതകളെപ്പറ്റിയെല്ലാം തന്നെ കുട്ടിയിൽ വളരെ മാക്രോ ആയുള്ള ഒരു അവബോധം സൃഷ്ടിക്കുമ്പോൾ കുട്ടി ആ കവിതാഭാഗവും ആ പഠിക്കേണ്ട ഭാഗവും എല്ലാം തന്നെ അവൻ ഇൻറ്റേർണലൈസ് ചെയ്യും. അതിനെയാണ് നമ്മൾ ഓർമ്മ എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വരുന്ന കുട്ടികൾക്കൊന്നും ഒരു കാര്യവും ഓർമ്മയില്ല എന്ന്, ഒരു ബ്ലാങ്ക് സ്ലേറ്റാണ് എന്ന് പറയുന്നതൊക്കെ അടിസ്ഥാനരഹിതമാണ്. മറ്റൊന്ന് പറയുന്നത് എന്താണ്, കുട്ടികളെ പരാജയപ്പെടുത്തരുത്. കുട്ടികളെ പരാജയപ്പെടുത്തരുത് എന്ന് പറയുന്നതിൽ എന്താ തെറ്റുള്ളത്? പരാജയപ്പെടാനുള്ളവരല്ല കുട്ടികൾ. അവർ ജീവിതത്തിൽ ഉടനീളം വിജയിച്ചു വരേണ്ടവരാണ്. അതുകൊണ്ട് ഏതെങ്കിലും അധ്യാപകരുടെയൊക്കെ വ്യക്തി താല്പര്യത്തിനനുസരിച്ച് ചോദ്യപേപ്പറിൽ മാർക്ക് കുറച്ച് കാണിച്ച് അവനെ പരാജയപ്പെട്ട് ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പുറമ്പോക്കിലേക്ക് വലിച്ചെറിയുന്ന രീതി ഒഴിവാക്കണം. അതുകൊണ്ട് അവനെ പാസ്സാക്കുന്നതിന് വേണ്ടിയുള്ള മോഡറേഷൻ അടക്കമുള്ള കാര്യങ്ങൾ നൽകണമെന്നുള്ളത് ആധുനിക വിദ്യാഭ്യാസ മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തെപ്പറ്റി ഒരു ധാരണയുമില്ലാത്ത ഒരു യുവതിയാണ് ഈ വീഡിയോ ചെയ്തതെന്നുള്ളത്. പിന്നീട് ഈ വീഡിയോയിലേക്ക് ഇവരുടെ രാഷ്ട്രീയം വളരെ കൃത്യമായി കടന്നു വരിക ചെയ്യുന്നത്. ഇടതുപക്ഷ വിദ്യാഭ്യാസ നയമാണ് പ്രശ്നമെന്ന് പറയുന്നു. ശിവൻകുട്ടിയെ മന്ത്രിയാക്കിയതാണ് വിദ്യാഭ്യാസ രംഗത്തുള്ള ശാപമെന്ന് ഇവർ പറയുകയാണ് ചെയ്യുന്നത്. അതിനിടയിൽ അവരൊന്ന് പറയുന്നുണ്ട്, കുട്ടികളിപ്പോൾ അധ്യാപകർക്ക് ബഹുമാനമില്ല, അധ്യാപകരെ കുട്ടികൾക്കിപ്പോൾ ബഹുമാനമില്ല, വടിയെടുത്തടിക്കാൻ അധ്യാപകനെ സമ്മതിക്കുന്നില്ല. ഇതാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇന്ന് നമ്മുടെ സ്കൂളുകളിലെ സ്ഥിതി എന്താണ്? ഒരു 5ാം ക്ലാസ് 4ാം ക്ലാസ്സൊക്കെ ആകുമ്പോഴേക്ക് തന്നെ ഏതൊരു കുട്ടിക്കും അധ്യാപകനെയും സ്കൂളിനെയും പറ്റി കൃത്യമായി അറിയാം. അധ്യാപകൻ്റെ പെരുമാറ്റം, അയാളുടെ സമീപനങ്ങൾ, അയാളുടെ സ്പർശനങ്ങൾ, അയാളുടെ കാഴ്ചകൾ, നോട്ടങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കാനുള്ള അറിവും പരിശീലനവും കേരളത്തിലെ വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ അനാവശ്യമായി ഇടപെടുന്ന അധ്യാപകനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിദ്യാർത്ഥികൾ തയ്യാറാവുന്നു. അങ്ങനെ തയ്യാറായതിൻ്റെ ഭാഗമായിട്ടാണ് കുറേയൊക്കെ അധ്യാപകർ ചിലരെല്ലാം ഇന്ന് പോക്സോ കേസുകളിൽ കുടുങ്ങി കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി നടക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. ആത്മവിശ്വാസം ഇല്ലാത്ത അധ്യാപകർക്കാണ്
അങ്ങനെ തളർന്നു പോകുന്ന അധ്യാപകർക്കാണ് ഊന്നുവടിയായി വടി നൽകണമെന്ന് പറയുന്നത്. തല്ലി മർദ്ദിച്ച് കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളൊരു പഴഞ്ചൻ രീതി, ആ ഒരു ഫാസിസ്റ്റ് രീതി ഇപ്പോഴും കൊണ്ടുവരണമെന്നാണ് ഇവർ പറയുന്നത്. കുട്ടികളെ തല്ലിയാൽ പഠിക്കാൻ വേണ്ടി കുട്ടികൾ പഠിക്കുമെന്ന് എന്തടിസ്ഥാനമാണുള്ളത്? കേരളത്തിലെ ഒരു അധ്യാപക സംഘടന പോലും വടി തിരിച്ചു കൊണ്ടുവരണമെന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്? ആത്മവിശ്വാസമുള്ള അധ്യാപകന് വടിയുടെ ഊന്നലിൻ്റെ ആവശ്യമില്ല. അവന് നന്നായി കുട്ടികളെ കൈകാര്യം ചെയ്യാനും അവൻ്റെ പാഠഭാഗങ്ങൾ കുട്ടികളിൽ നന്നായി ട്രാൻസ്ലേറ്റ് ചെയ്യാനുമുള്ള കഴിവ് ഇന്ന് കേരളത്തിലെ അധ്യാപകർക്കുണ്ട്. അങ്ങനെ ഇല്ലാത്ത കുറച്ച് ആളുകളുമുണ്ട്. ആ ആളുകളുടെ വക്കാലത്താണ് ഇനിയും തല്ലാൻ വേണ്ടി വടി വേണം, അതുവരെ കാണുന്ന സമയത്ത് എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കണം. ബഹുമാനം എന്നൊക്കെ പറയുന്നത് എന്താണ്? അത് ഓരോ കുട്ടിയുടെയും ഉള്ളിലുണ്ടാവുന്ന ഒരു ആത്മബോധമാണ് ഓരോ ആളുകളെയും പറ്റിയും. അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റാവുന്ന അധ്യാപകരാണ് കേരളത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കേരളത്തിലെ അധ്യാപകർ ഇന്നും കുട്ടികൾക്ക് പ്രിയപ്പെട്ട അധ്യാപകരായി മാറുന്നത്. ഇടതുപക്ഷ വിദ്യാഭ്യാസ നയമാണ് എല്ലാത്തിൻ്റെയും പ്രശ്നമെന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത്, അബ്ദുൾ റബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം എന്തായിരുന്നു എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. കൊല്ലപ്പരീക്ഷയ്ക്ക് സ്കൂൾ പൂട്ടാൻ പോകുന്ന സമയത്ത് പോലും പാഠപുസ്തകങ്ങൾ കുട്ടികൾക്ക് ലഭിച്ചിട്ടില്ലായിരുന്നു. ഫോട്ടോസ്റ്റാറ്റ് കോപ്പി വെച്ചുകൊണ്ട് കുട്ടികൾ പാഠപുസ്തകങ്ങൾ പഠിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായില്ലായിരുന്നു. പൊതുപരീക്ഷയുമായി ബന്ധപ്പെട്ട ചോദ്യപേപ്പറുകൾ നിരന്തരം ചോരുകയും പെട്ടിക്കടയിൽ പോലും ചോദ്യപേപ്പർ പൈസ കൊടുത്താൽ കിട്ടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നില്ലേ? അധ്യാപക പരിശീലനം എന്നേക്കുമായി നിർത്തിവെച്ചു. അതേപോലെ തന്നെ അനാകർഷകമായുള്ള സ്കൂളുകൾ, കുട്ടികൾ സ്കൂളിലേക്ക് വരാതെ അതിൻ്റെ ഭാഗമായി സ്കൂളുകൾ പലതും അടച്ചുപൂട്ടേണ്ടി വന്നു. ലാഭനഷ്ട കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂളുകൾ അടയ്ക്കാനും തുറക്കാനുമുള്ളതാണ് എന്നുള്ള ഒരു തീരുമാനം അന്നത്തെ ഗവൺമെൻറ് എടുത്തു. അതിൻ്റെ ഭാഗമായി 1117 സ്കൂളുകൾ അടച്ചുപൂട്ടി. മലാപ്പറമ്പ് സ്കൂൾ പോലുള്ള സ്കൂളുകൾ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് ഇടിച്ചു നിരത്താൻ വേണ്ടിയുള്ള അനുവാദം കൊടുത്തു. അൺഎക്കണോമിക്കായുള്ള സ്കൂളുകളിലെ അധ്യാപകരെ കൂട്ടത്തോടെ പുറത്താക്കി. അവരെ ഒരു ടീച്ചേഴ്സ് ബാങ്ക് എന്നുള്ള രൂപത്തിൽ അവരെ കുത്തി നിറച്ചു വെച്ചു. ആ അധ്യാപകരൊന്നും തന്നെ പുനർവിന്യസിക്കാൻ പറ്റിയില്ല. ജോലിയും ശമ്പളവും ഇല്ലാത്ത നിരവധി അധ്യാപകർ ആ ജോലി ഉപേക്ഷിച്ച് പലരും ആത്മഹത്യ ചെയ്തു. അന്നത്തെ സ്ഥിതി അല്ലായിരുന്നു. പ്രൊമോഷന്, ട്രാൻസ്ഫറിന് ഒക്കെ കൃത്യമായി കൈക്കൂലി വാങ്ങുന്ന സ്ഥിതിവിശേഷം വിദ്യാഭ്യാസ ഓഫീസുകളിൽ ഉണ്ടായില്ലേ? ഹയർ സെക്കൻഡറി മേഖലയിൽ 100 കണക്കിന് അധ്യാപകർ അപ്രൂവൽ കിട്ടാതെ, ശമ്പളം കിട്ടാതെ അലഞ്ഞ് നടക്കുന്ന ഒരു കാഴ്ചവിശേഷം ഉണ്ടായില്ലേ? 1000 കോടി രൂപയുടെ അഴിമതി വിദ്യാഭ്യാസ വകുപ്പിൽ സംഭവിച്ചു എന്ന് അന്നത്തെ ചീഫ് വിപ്പിന് പരസ്യമായി പറയേണ്ടി വന്നില്ലേ? അവിടെ അവസാനിച്ചോ? അന്ന് എന്തൊക്കെയായിരുന്നു പുകിൽ നമ്മൾ കേട്ടത്? പച്ച ബ്ലൗസ്, പച്ച ചുരിദാർ, പച്ച ബോർഡ്, സ്കൂളിന് പച്ച പെയിൻറ്റ്, അങ്ങനെ ഒരു പച്ചവൽക്കരണം. ഇങ്ങനെ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗം ആകെ തകർത്ത് തരിപ്പണമായ ഒരു അവസ്ഥാവിശേഷമായിരുന്നു അന്നുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഇന്ന് അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടോ? ഇന്ന് 1ാം ക്ലാസ്സിലേക്ക് പുതുതായി 6 ലക്ഷത്തോളം കുട്ടികൾ കടന്നു വന്നില്ലേ? മറ്റ് ക്ലാസ്സുകളടക്കം സ്വകാര്യ സ്കൂളിൽ നിന്നടക്കം TC വാങ്ങിക്കൊണ്ട് ഏതാണ്ട് 9,60,000 കുട്ടികൾ പൊതുവിദ്യാഭ്യാസത്തിലേക്ക് പുതുതായി കടന്നു വന്നു. അങ്ങനെ കടന്നു വന്ന ആളുകൾ കടന്നു വരാനുള്ള കാരണം എന്താ? കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസം ആകർഷകമാക്കി. മനോഹരമായുള്ള കെട്ടിടങ്ങൾ, സൗകര്യങ്ങൾ, സാങ്കേതികമായുള്ള സൗകര്യങ്ങൾ കുട്ടികൾക്ക് നൽകാൻ വേണ്ടി തീരുമാനിച്ചു. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് കേരളത്തിൻ്റെ മൊത്തം സ്കൂളുകളിലെ ഭൗതിക സൗകര്യങ്ങൾ ഏറ്റവും മെച്ചപ്പെട്ട തരത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി പറ്റി. കുട്ടികൾക്ക് കൃത്യസമയത്ത് പാഠപുസ്തകങ്ങൾ, അടുത്ത വർഷത്തെ പാഠപുസ്തകം ഈ വർഷം സ്കൂൾ പൂട്ടുന്ന സമയത്തിന് മുമ്പായി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. സമയബന്ധിതമായി പരീക്ഷകൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അധ്യാപകർ കൃത്യമായുള്ള പരിശീലന പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചു.
പാഠപുസ്തകവുമായി ബന്ധപ്പെട്ടുള്ള പരിഷ്കരണങ്ങൾക്ക് പുതിയ കമ്മീഷനെ വെച്ചു. ഇങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ സാധാരണക്കാരായുള്ള കുട്ടികൾക്ക് കടന്നു വരാനും ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് ആവശ്യമായുള്ള സൗകര്യങ്ങൾ, ഇംഗ്ലീഷ് പഠിക്കുന്നതിന് പ്രത്യേക സൗകര്യങ്ങൾ, ഓരോരോ വിഷയങ്ങൾ പ്രത്യേകമായി ഓരോ വിഷയം പഠിപ്പിക്കുന്ന അതത് വിഷയങ്ങളിൽ പ്രാവീണ്യമുള്ള അധ്യാപകരെ നിയമിച്ചു. PSC നിയമനങ്ങൾ സജീവമാക്കി. ഒരു സ്കൂളിൽ പോലും അധ്യാപകരില്ലാത്ത സ്ഥിതിവിശേഷം ഇന്നില്ല. എല്ലാ സ്കൂളുകളിലും കൃത്യമായ അധ്യാപകർ, പരിശീലനം ലഭിച്ച അധ്യാപകർ, സമയബന്ധിതമായി പരീക്ഷകൾ, പാഠപുസ്തകങ്ങൾ, നല്ല ഉച്ചഭക്ഷണ പരിപാടികൾ, ഇങ്ങനെ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗം വളരെ സജീവമാവുകയും അതുകൊണ്ട് തന്നെ അൺഎയ്ഡഡ് മേഖലയിലുള്ള കുട്ടികൾ കൂട്ടത്തോടെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കടന്നു വരികയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്നുണ്ടല്ലോ. ആർക്കെങ്കിലും ഇല്ല എന്ന് പറയാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണല്ലോ നീതി ആയോഗ് അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞു, ഇന്ത്യയിൽ ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസ പ്രവർത്തനം നടക്കുന്ന സംസ്ഥാനം കേരളം 1-ാം നമ്പർ. യുനിസെഫിൻ്റെ പഠന വിഭാഗം കണ്ടെത്തി ലോകത്തിലെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രദേശങ്ങളിലൊന്ന് കേരളം. ഇങ്ങനെ ലോകവും ഇന്ത്യ രാജ്യവും മാതൃകാപരമെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസം ആകെ തകർന്നു പോയി എന്നാണ് പറയുന്നത്. ആ വിദ്യാഭ്യാസ ലോകമാകെ, ഇന്ത്യ ആകെ പ്രശംസിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന നയപരിപാടി തയ്യാറാക്കിയിട്ടുള്ളതും നടപ്പിലാക്കുന്നതും ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്. ആ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ നയം മോശമാണ് എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. വ്യക്തിപരമായി ആക്രമിക്കാൻ തയ്യാറാകുകയാണ്. ശിവൻകുട്ടി മോശക്കാരനാണ് എന്നാണ് ഇവരുടെ ഒരു കാഴ്ചപ്പാടാണത്. ഇവരുടെയൊക്കെ മുമ്പിൽ ശിവൻകുട്ടിയെപ്പോലുള്ള ഒരാൾ മോശക്കാരനാണ്. കാരണം അവരുടെ മനസ്സിലുള്ള ധാരണ എന്താണ്? വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്നത് ഉത്കൃഷ്ടരായുള്ള വലിയ വലിയ ആളുകൾക്ക് മാത്രം നേതൃത്വം നൽകാൻ പറ്റുന്നതാണ്. അല്ലാതെ വിദ്യാർത്ഥി യുവജന രംഗങ്ങളിൽ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ സമര പാരമ്പര്യമുള്ള ഒരാൾ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയാവുന്നത് ഇവർക്ക് സഹിക്കാൻ വേണ്ടി പറ്റില്ല. ആ അസഹിഷ്ണുതയിൽ നിന്നാണ് വ്യക്തിപരമായി ആക്രമിക്കാൻ വേണ്ടി. ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിയായപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടായതായി ഇവർ പറയട്ടെ? വ്യക്തിപരമായി അധിക്ഷേപിക്കുക, നയത്തെ അധിക്ഷേപിക്കുക, കളവ് പ്രചരിപ്പിക്കുക, ഇങ്ങനെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല ആകെ മോശമാണ് എന്ന് പ്രചരിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? വളരെ വ്യക്തമാണ്. ഈ പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു വരുന്ന കുട്ടികളിലധികവും അൺഎയ്ഡഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ നിന്നാണ്. വലിയ തോതിൽ വിദ്യാഭ്യാസ കച്ചവടവും ലാഭവും ഉണ്ടാക്കിയ ആളുകളായിരുന്നു അവരെല്ലാം തന്നെ. പല മത സമുദായ സംഘടനകളും നടത്തുന്ന അത്തരം സ്കൂളുകളിൽ നിന്ന് കുട്ടികളില്ല. അവരുടെ കണ്ണിൽ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് അവർ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് അത് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വ്യാപകമായുള്ള തെറ്റിദ്ധാരണ സൃഷ്ടിച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസത്തെ തകർക്കുന്നതിന് ആസൂത്രിതമായുള്ള ശ്രമം നടക്കുന്നു. ആ ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഈ ഒരു വീഡിയോ എന്നുള്ളതിൽ നിസ്സംശയമായി നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസം ആരുടെയെങ്കിലും വീഡിയോയുടെയോ അല്ലെങ്കിൽ പ്രചരണത്തിൻ്റെയോ ഭാഗമായി ഉണ്ടായതല്ല. അതൊരു രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ ഭാഗമായി വളർന്ന് വികസിച്ചതാണ് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസം. അതുകൊണ്ട് ആ പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാൻ ആവശ്യമായുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളത് പൊതുവിദ്യാഭ്യാസത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളുടെ ഉത്തരവാദിത്തമാണ്. പൊതുവിദ്യാഭ്യാസം മോശപ്പെടുത്തുന്ന തരത്തിൽ കളവ് പ്രചരിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളെ, ഇത്തരത്തിലുള്ള പ്രസ്താവനകളെ അതത് സമയങ്ങളിൽ തന്നെ തുറന്നു കാട്ടാൻ അധ്യാപക സമൂഹവും വിദ്യാർത്ഥി സമൂഹവും തയ്യാറാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.